നഗരവികസനത്തിൽ ചെറുപ്പുളശ്ശേരി നമ്പർ 1 ആയി. എന്നാൽ മാലിന്യ നിർമ്മാർജ്ജനത്തിലോ? മുഖം മിനുക്കിയ ചെറുപ്പുളശ്ശേരിയുടെ അത്രയ്ക്ക് മിനുക്കമില്ലാത്ത മറ്റൊരു മുഖം നമുക്കൊന്ന് കാണാം. വികസന കുതിപ്പ് കൊണ്ട് നമ്പർ 1 ആയി മാറിയ ചെറുപ്പുളശ്ശേരി നഗരത്തിന്റെ മറ്റൊരു മുഖമാണിത്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കുമിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരങ്ങളാണ് ഈ കാണുന്നത്. എല്ലാം നഗര മധ്യത്തിൽ തന്നെ. വിവിധയിടങ്ങളിൽ ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ മുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന റെസിഡൻഷ്യൽ ഏരിയകളിൽ വരെ സർവം പ്ലാസ്റ്റിക് മയം. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ കൈവരിച്ച നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന തിരക്കിൽ അധികാരികൾ ഇവിടങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാൻ മറന്നുപോയതാണോ? അതോ ഇവിടെ ജീവിക്കുന്നവരുടെ ആരോഗ്യത്തിനും പ്രകൃതിക്കും പുല്ലുവില നൽകി മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ? രണ്ടായാലും ദുരിതം അനുഭവിക്കേണ്ടി വരിക ഇവിടെ ജീവിക്കുന്ന സാധാരണ മനുഷ്യരാണ്. ഏക്കറോളം വരുന്ന പറമ്പ് മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞ കാഴ്ചയുണ്ട് ചെറുപ്പുളശ്ശേരിയിൽ. 24 മണിക്കൂറിലും യാത്രക്കാർ സഞ്ചരിക്കുന്ന പ്രധാന പാതയുടെ തൊട്ടടുത്ത് വർഷങ്ങളായി കുമിഞ്ഞുകൂടുന്ന ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ കൂമ്പാരവും ചെറുപ്പുളശ്ശേരിയിൽ തന്നെ. നഗരത്തിലെ പ്രധാന ഊടുവഴികളിൽ എല്ലാം നിറയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ കൂമ്പാരവും ഈ കൊച്ചു നഗരത്തിലെ നിത്യ കാഴ്ചയായി മാറി. മദ്യപാനികൾക്കും സാമൂഹ്യ വിരുദ്ധർക്കും പതിച്ചു നൽകിയത് എന്ന പോലെ സ്വൈര്യമായി വിഹരിക്കാൻ ആരും തിരിഞ്ഞു നോക്കാത്ത നിരവധി സ്ഥലങ്ങളുമുണ്ട് ചെറുപ്പുളശ്ശേരിയിൽ. ഇവിടെയെല്ലാം ബാക്കിയാവുന്നത് മനുഷ്യനെയും ഭൂമിയെയും ഒരുപോലെ കൊല്ലുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. മാലിന്യം വലിച്ചെറിയുന്നത് പൊതുജനങ്ങളാണെങ്കിലും ഇതിന് തടയിടേണ്ടത് അധികാരികളുടെ ഉത്തരവാദിത്തമാണ്. ലക്ഷങ്ങളും കോടികളും മുടക്കി മാലിന്യ നിർമ്മാർജ്ജനത്തിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ മനഃപൂർവ്വം മറന്നുപോകുന്ന ചില അനാസ്ഥകൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും എന്നതിൽ സംശയമില്ല. അത് പക്ഷേ ഇവിടെ ജീവിക്കുന്ന സാധാരണ ജനങ്ങളായിരിക്കും എന്നു മാത്രം. ലക്ഷങ്ങൾ മുടക്കി ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചത് കൊണ്ടോ ചെണ്ടയും വാദ്യങ്ങളുമായി ജാഥ നടത്തിയത് കൊണ്ടോ തീരുന്നതല്ല ചെറുപ്പുളശ്ശേരിയുടെ മാലിന്യ പ്രശ്നം. ഇടപെടൽ വേണ്ടത് ജനങ്ങൾക്കിടയിലാണ്. സ്വീകരിക്കേണ്ടത് കർശന നടപടികളും. Niva Gold, Diamonds and Platinum, Cherupalasheri and Ottapalam.